ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നതാ നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ ആരും മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോണത് പട്ടാമ്പിയിലേക്കാണ്. നമുക്ക് പട്ടാമ്പിയിൽ നിന്ന് ഒരു ഷോപ്പിന് ഇനോഗ്രേഷനും അതുപോലെ ഞങ്ങളുടെ ഷീ ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട് വാട്സപ്പിൽ. ആ ഗ്രൂപ്പിൻ്റെ ഒരു മീറ്റപ്പും കൂടി നടക്കുന്നുണ്ട് പട്ടാമ്പിയിൽ. അപ്പോൾ നമ്മൾ ബനാസ് ബൊട്ടിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിന് ഇനോഗ്രേഷൻ അവിടെ വെച്ചിട്ടാണ്. ഇപ്പോൾ ഇനോഗ്രേഷൻ 11 മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ മീറ്റപ്പ്. അപ്പോൾ നമ്മുടെ shas.comലെ ഷാദിയത്തിയും അതുപോലെ നെബ്സുഷനിലെ നെബ്ലുട്ടി ഇവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. 155 പേരായിട്ടുണ്ട് നമ്മുടെ ഒരു ഗ്രൂപ്പിൽ. അതിൽ അത്ര പേരൊന്നുമില്ല. പട്ടാമ്പി ഭാഗത്തായതുകൊണ്ട് തന്നെ അവർക്ക് എത്താൻ പറ്റുന്ന ആളുകളൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. പട്ടാമ്പി ആ ഒരു ഭാഗത്തുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു 4 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. 3:30 ആകുമ്പോൾ എത്താൻ പറഞ്ഞു. പക്ഷേ എല്ലാവരും എത്തിയപ്പോൾ 4 മണി ആയിട്ടുണ്ട്. അപ്പോൾ 4 മണിയാകുമ്പോൾ എത്തിയപ്പോൾ ഷാദിയത്ത വന്നപ്പോൾ ഷാദിയത്താക്കുള്ള ഫ്ലവറൊക്കെ കൊടുത്ത് സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ നെബ്ലുട്ടീനെയും അതുപോലെ ഷെഫ് മോനൊക്കെ അതാ ഫ്ലവറൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. പിന്നെ ഞാനതാ ഷോപ്പിലേക്ക് കിടക്കുന്ന സമയത്ത് എന്നോട് അവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് എനിക്കും ഇതേപോലെ ഒരു ഫ്ലവർ തന്നിട്ടാട്ടോ എന്നെയും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. ഷാദിയത്തിയും അതുപോലെ നെബ്ലുട്ടിയൊക്കെ അവരൊക്കെ സെലിബ്രിറ്റീസാണ്. അവർക്കൊക്കെ ഒരു ഫ്ലവർ കൊടുത്ത് സ്വീകരിക്കാൻ നമ്മളൊന്നുമല്ലാതെ നമ്മളൊക്കെ സെലിബ്രിറ്റി ആക്കി വെക്കുമ്പോൾ വളരെ സന്തോഷം തോന്നിയിട്ട് ആ ഒരു സമയത്ത് എന്താ എനിക്ക് തോന്നിയെന്ന് എനിക്ക് പോലും അറിയില്ല. എൻ്റെ മനസ്സിലാവും ഇത്രയ്ക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്നറിയില്ല. ഭയങ്കര സന്തോഷം, എന്തായാലും ഭയങ്കര സന്തോഷം തോന്നിയൊരു അവസരമായിരുന്നു കേട്ടോ ഈ അവസരം. പിന്നെ അതാണ് ഞാനും കയറി ഉള്ളിലേക്ക്. പിന്നെ അതാ നമ്മുടെ ജാസ്മിൻ വന്നിട്ടുണ്ട് തിരൂരിൽ നിന്ന്. അപ്പോൾ അവൾക്കും എന്താ ഒരു ഫ്ലവറൊക്കെ കൊടുത്ത് അവളിനെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും ഒരേപോലത്തെ ഫ്ലവർ കൊടുത്തിട്ട് തന്നെയാണ് എല്ലാവരും ആദരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതാ ഉള്ളിലേക്ക് കയറി. പിന്നെ ആ ഫുള്ള് സംസാരം ഇതാ നെബ്സുഷനിലെ നെബ്ലുട്ടിയൊക്കെ ഭയങ്കര സംസാരമാണ് കേട്ടോ. നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു ജാടയില്ല ഒന്നുമില്ലാതെ നല്ല പോലെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ് ഷാദിയത്തി. അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കലും അതുപോലെ അതിൻ്റെ ഉള്ളിൽ സംസാരവും ഒക്കെ ആയിരുന്നു. പിന്നെ നെബ്ലുട്ടി പിന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് അവൾക്ക് വേറെ എന്തോ ഒരു മാരേജിൻ്റെ എന്തോ ഫംഗ്ഷൻ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടേക്ക് പോയി. പിന്നെ അവരുടെ പരാതികളാണ്, അവർ തമ്മിൽ കാണാത്തതിൻ്റെ പരാതികളൊക്കെ കൂട്ടാണ്. ഏട്ടത്തി അനിയത്തിയാണ് ഇവർ രണ്ടുപേരും. ഷാദിയത്ത നെബ്ലുട്ടിയുടെ താത്തയാണ്. അപ്പോൾ ഇവർ വീട്ടിൽ കുറേ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പരാതിയും പരിഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ അങ്ങനെ അതാ നെബ്ലുട്ടി അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ shas.comലെ ഷാദിയത്തെയും കൂടിയിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് എല്ലാവരും ഫോട്ടോസ് എടുത്തു, വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ യൂട്യൂബിനെ കുറിച്ചിട്ടും അങ്ങനെ ഒരുപാട് സംസാരിച്ചിട്ട് എല്ലാവരും ആരും അങ്ങനെ സംസാരിക്കാൻ ഒട്ടും മടിയില്ലാത്ത ആളുകളാണ് എല്ലാവരും. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് ഇവരിനെ. നമ്മൾ വാട്സപ്പിലൂടെയൊക്കെ ഇവരുടെ വോയിസ് മാത്രം കേട്ട് പരിചയമുള്ള ആളുകളാണ് കേട്ടോ ഇവരൊക്കെ നേരിട്ട് കണ്ടു നോക്കുമ്പോൾ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പല ജാടയൊക്കെ ആവും. ആരും നമ്മൾ അങ്ങനെ കണ്ടിട്ടോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനത്തെ ആളുകളാണ് എല്ലാവരും. പക്ഷേ അവർക്കൊന്നും അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല സംസാരിക്കുന്ന ആളുകളായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിചയപ്പെട്ടു. വോയിസ് മാത്രം കേട്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ സംസാരിച്ചു, അങ്ങനെ പരിചയപ്പെട്ടു. പിന്നെ അതാ നമ്മുടെ സാറ് വന്നു കേട്ടോ. സാർ ഞങ്ങൾക്ക് എത്തിയതിന് ശേഷമാണ് സാർ വന്നത്. ഞങ്ങളുടെ റംഷാദ് സാറ് ഞങ്ങളുടെ 3 ഗ്രൂപ്പിലെ അഡ്മിനാണ്. ഷീ ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് 3 ഗ്രൂപ്പാണ് ഇട്ടുള്ളത്. അപ്പോൾ ഷീ ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അതുപോലെ ഷീ ക്രിയേറ്റേഴ്സിൻ്റെ 2020 ഉണ്ട്. ഷീ ക്രിയേറ്റേഴ്സിൻ്റെ 2021 എന്നുള്ള ഗ്രൂപ്പുണ്ട്. അങ്ങനെ 3 ഗ്രൂപ്പാണ്. അപ്പോൾ 3 ഗ്രൂപ്പിലെ അംഗങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഒത്തുചേർന്നിട്ടുള്ളൊരു പരിപാടിയാണ് ഇട്ടത്. അപ്പോൾ ഇവിടെ എല്ലാ ഗ്രൂപ്പിൽ നിന്നുള്ള ആളുകളും വന്നിട്ടുണ്ട്. അപ്പോൾ സാറിനുള്ള ഫ്ലവറൊക്കെ കൊടുത്തിട്ട് സാറിനെ സ്വീകരിച്ചു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കലൊക്കെ തന്നെയായിരുന്നു പിന്നത്തെ കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ 155 പേരായിട്ടുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അതുപോലെ തന്നെ ഈ മറ്റ് 2 ഗ്രൂപ്പുകളിലും ഇതേപോലെ തന്നെ അത്രയും ആളുകളൊക്കെ ഉള്ളതാട്ടോ. അപ്പോൾ ഇവർ വളാഞ്ചേരി ഉള്ളതാണ്, പിന്നെ ഒരാളത് ചാവക്കാടുള്ളതാണ്. അപ്പോൾ അവരൊക്കെ പരസ്പരം പരിചയപ്പെട്ടു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ആർക്കും ഒരു മടിയും ഒരു ചമ്മലും ഒന്നുമില്ല. എന്നാൽ പിന്നെ എനിക്കായിട്ടുള്ളത്, ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എനിക്കൊരു ചമ്മലും ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്താ അവരോട് പറയുക, എന്താ ചോദിക്കുക എന്നുള്ളത്. പിന്നെ ഷാദിയത്താടെ കൂടെ ഞാനും ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഷാദിയത്താക്ക് പിന്നെ ഒരു കുഴപ്പമില്ല, നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മളിൽ ഒരാളായിട്ട് തന്നെ നമ്മളോടൊക്കെ പെരുമാറിയത് കേട്ടോ.
വളരെ രസകരമായിട്ടുള്ളൊരു നിമിഷങ്ങളായിരുന്നു ഇത്. പക്ഷെ ഞാൻ വന്നിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് നന്നായിട്ട് മിസ് ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും റിസ്ക് എടുത്തിട്ട് വരാൻ തോന്നിയത് അത്രയും ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു ഈ ഒരു അവസരം. റംഷാദ് സാറും അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളവരിനൊക്കെ ഒന്ന് ടെൻഷൻ അടിപ്പിക്കാനും അവരിനൊക്കെ ഒന്ന് കുശുമ്പ് കയറ്റാനൊക്കെ വേണ്ടിയിട്ട് സാർ എന്നിട്ട് അത് നേരെ ഗ്രൂപ്പിലിട്ടിട്ട് അവരിനൊക്കെ ഒന്ന് സങ്കടപ്പെടുത്തുകയും ചെയ്തു കേട്ടോ. ഷാദിയത്താക്ക് പിന്നെ എത്ര സംസാരിച്ചാലും മതിയാവണില്ല. എത്ര നേരം എല്ലാവരോടും സംസാരിച്ചേക്കെന്ന് വെച്ചാൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടും യൂട്യൂബിലെ കുറിച്ചിട്ടും അതുപോലെ ഡ്രസ്സുകളെ കുറിച്ചിട്ടും. ഇപ്പോൾ ഇത്തിരി ഒരു ഷോപ്പ് ഇടാൻ പോകുന്നുണ്ട്, അത് തൂതയിലാണ് തോന്നുന്നു. അവരുടെ വീടിൻ്റെ ആ ഭാഗത്ത് തന്നെയാണ്, ചെറുപ്പശ്ശേരിയാണ് കേട്ടോ ഷാദിയത്താൻ്റെ വീട്. അപ്പോൾ അവരുടെ ആ ഭാഗത്ത് തന്നെയാണ് താത്തി ഇപ്പോൾ ഷോപ്പ് ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും സംസാരിക്കണം. ഒന്നും നമ്മളോട് പറയാൻ ഒരു മടിയും ഇല്ലാത്ത ഒരാൾ കേട്ടോ. ഇത് ഷാദിയത്തയുടെ മോനാണ് കേട്ടോ, ഷഫ് മോൻ എന്നാണ് അവൻ്റെ പേര്. പിന്നെ അതാ ഇവിടെ ഒരു വല്യമ്മ ഉണ്ട്. വല്യമ്മ അത് സിയയുടെ കൂടെ ചാവക്കാട് നിന്ന് വന്നതാണ്. ഷാദിയത്തനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വന്നേക്കാണ് കേട്ടോ. ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഷാദിയത്ത വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്നതായിരുന്നു അത്രേ. അപ്പോൾ ഷാദിയത്താക്ക് ഭയങ്കര സന്തോഷമായി. അത്ര ഒരു സ്നേഹം കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരാൾ വന്നേക്കണത്. ഭയങ്കര സന്തോഷമായി. പിന്നെ അതാ റംഷാദ് സാറിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷബ്നയുടെ ഇന്ന് ഷോപ്പ് വരുന്നത് ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടതാണ് കേട്ടോ ഷബ്നാനെ ഞാൻ അറിയാം. ഷബ്നാനെ എടുത്ത് ഞാൻ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഷബ്നയും ഞാനും വാട്സപ്പിലൂടെയാണ് ഞങ്ങൾ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതും ഡിസൈൻ ചെയ്യിച്ചതൊക്കെ. നേരിട്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ സാറിൻ്റെ കൂടെ എല്ലാവരും കൂടി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ സാറ് ഞങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളോട് സ്വയം പരിചയപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന തിരക്കിൽ ഷബ്നയുടെ ബൊട്ടിക്കിലത്തെ സംഭവങ്ങളോ ഡ്രസ്സുകളോ ഒന്നും നോക്കാനും ഒന്നിനും നേരം കിട്ടിയിട്ടില്ല. ഇവരിനായിട്ട് സംസാരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ജാസ്മിൻ, ചാനലിന്റെ നെയിം ഫോറസ്റ്റ് ചോയ്സ്, ഫോറസ്റ്റ് ചോയ്സ്. സ്ഥലം രാമപുരം, മലപ്പുറം. ഞാൻ നൗഷീസ് വേൾഡ്, സ്ഥലം ചെറുപ്പശ്ശേരി. ഫസീസ് കിച്ചൻ ചാനലിന്റെ പേര്. തലശ്ശേരി. തലശ്ശേരിയോ? ഇവിടെ തലശ്ശേരി. റഹീന റൈസ് കുക്കിംഗ് ലാബ്. സ്ഥലം പിന്നെ ഇതിന് പറയേണ്ട ആവശ്യമില്ല. ഓരോരുത്തരുടെ ചാനലിനും പേരും നമ്മുടെ സ്ഥലമൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പരിചയപ്പെട്ടു. ഇത് ഞങ്ങളുടെ യൂട്യൂബറായിട്ടുള്ള കുഞ്ഞ് യൂട്യൂബറാണ് കേട്ടോ. റിന്യൂസ് വേൾഡ് വ്ളോഗ്സ് എന്നാണ് യൂട്യൂബിൻ്റെ പേര്. അപ്പോൾ ഒരു കുഞ്ഞ് യൂട്യൂബറാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അപ്പോൾ ഷബ്നാക്കും ഉണ്ട് കേട്ടോ ഒരു ഗ്രൂപ്പും, ഒരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ബനാസ് ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ആ ഒരു പേരിൽ തന്നെയാണ് ചാനൽ നെയിം കേട്ടോ. പിന്നെ അതാ ഷാദിയത്തനോടും ചാനൽ നെയിമൊക്കെ പറയാറുണ്ട്. പറഞ്ഞപ്പോൾ എല്ലാവരും കളിയാക്കട്ടെ, ഇത് ആവശ്യമുണ്ട് അതൊക്കെ പറയേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്റെ പേര് ഷഹീറ നൗഷാദ്, ചാനലിന്റെ പേര് കലിസ്റ്റ ഷഹീറ നൗഷാദ്. പിന്നെ വീണ്ടും ഇതൊക്കെ തന്നെ വീഡിയോസ് എടുക്കലും. പിന്നെ ഞങ്ങളൊക്കെ ഷബ്നയുടെ
ഷോപ്പിലെ ഡ്രസ്സുകളൊക്കെ നോക്കിയിട്ടോ. അതൊക്കെ നോക്കി അതുപോലെ ഫുൾ മെറ്റീരിയൽസാണ് ഉള്ളത്. റെഡിമെയ്ഡ്സ് അധികമൊന്നുമില്ല കേട്ടോ, ഫുൾ മെറ്റീരിയൽസാണ്. പിന്നെ ഇതാ ആ ഉമ്മയുടെ കൂടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷെഫ് മോനും അതുപോലെ ഞങ്ങളൊക്കെ പിന്നെ നിന്നിട്ട് സാറ് പറഞ്ഞ് ഞങ്ങളോടൊക്കെ നിൽക്കുക, എല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെ വെച്ചിട്ട് സാറിന് 1 മില്യൺ ആയിട്ടുണ്ടായിരുന്ന, സാറിൻ്റെ ചാനൽ 1 മില്യൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സാറിന് ഇപ്പോൾ ഇതാ ഒരു ഗോൾഡ് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അൺബോക്സിങ് കൂടി ഇവിടെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് സാർ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ എടുത്തു വന്നിട്ട് അൺബോക്സിങ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു സമയത്ത്. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു നിമിഷമായിരുന്നു കേട്ടോ. നമുക്കൊക്കെ ഒന്നും നമ്മുടെ കൈകൊണ്ട് തൊടാൻ പോയിട്ട് അങ്ങനെ ഒരു ഭാഗ്യമൊന്നും ഇല്ലാത്ത ഞങ്ങൾക്കൊക്കെ ഈ ഒരു പ്ലേ ബട്ടൺ ഞങ്ങളുടെ കയ്യിലൊക്കെ കിട്ടാനുള്ളൊരു ഭാഗ്യം മാഷാ അല്ലാഹ് അത് ഞങ്ങൾക്ക് ലഭിച്ചു ഇവിടെ വെച്ചിട്ട്. ഇതാ ഷാദിയത്ത് അത് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരോടും സാറ് പറഞ്ഞാൽ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തോളൂ, വീഡിയോസൊക്കെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. A to Z ട്രിക്സ് എന്ന് പറഞ്ഞിട്ടാണ് ചാനലിൻ്റെ നെയിം. അപ്പോൾ സാറിന് വേറെയും ചാനലുണ്ട്. അപ്പോൾ ഈ ഒരു ചാനലാണ് ഇപ്പോൾ 1 മില്യൺ ആയേക്കുന്നത്. അപ്പോൾ ഇതാ സാറിൻ്റെ പ്ലേ ബട്ടണൊക്കെ എടുത്ത് ജാസ്മിൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ളൊരു അവസരം ഈ ഒരു സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും തിരക്ക്, ഈ ഒരു ഫോട്ടോ എടുക്കേണ്ട തിരക്കായിരുന്നു. പ്ലേ ബട്ടൺ കിട്ടിയ സന്തോഷം എല്ലാവരുടെ മുഖത്തും, അത് എല്ലാവരുടെ മുഖത്തും അത് അറിയാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തോട്. പിന്നെ ഞാനും ജെഫ്മോനൊക്കെ വന്നിട്ട് ഇതേപോലെ ഫോട്ടോ എടുത്തു. അപ്പോൾ ജെഫ്മോനക്ക് തനിയെ ഒരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അതും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഞങ്ങൾ റീനുക്കുട്ടി ഇതാ പ്ലേ ബട്ടണൊക്കെ പിടിച്ചിട്ട് സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ അവിടുന്ന് നമുക്ക് ഇവിടെ ഒരു ചായയും സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ചായ കുടിക്കാൻ പറഞ്ഞിട്ട് തിരക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചായ സൽക്കാരം നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പുറത്തേക്ക് ഇറങ്ങി ചായ കുടിക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കും പോയിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാനൊക്കെ. അമ്മക്ക് ഷാദിയത്താനെ കണ്ടതിന് സന്തോഷം, കൈപ്പിടിച്ച് മുത്തം കൊടുത്തിട്ടും ഭയങ്കര സന്തോഷം. അപ്പോൾ അതാ നമ്മുടെ ഷാദിയത്ത് അതാ പ്ലേ ബട്ടണും പിടിച്ചിട്ട് ഷെഫ് മോനെ കൂടി പിടിച്ചിട്ട് അവരതാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സാറിന് എന്നെ തിരികെ ഏൽപ്പിച്ചു ഭദ്രമായിട്ട്. പിന്നെ എല്ലാവരും ചായ കുടിക്കാനൊക്കെ ആയിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഷബ്നാക്ക് ഭയങ്കര സന്തോഷം എല്ലാവരും കൂടി വന്നതിൽ. ഒരുപാട് ആളുകളില്ലെങ്കിലും നമ്മൾ ഈ പട്ടാമ്പി ഭാഗത്തുള്ളവർക്കൊക്കെ വരാൻ പറ്റുന്നവർക്കൊക്കെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇപ്പോൾ ഒരു മീറ്റപ്പ് ഇപ്പോൾ മലപ്പുറത്ത് ഇപ്പോൾ വേറെ ഒന്ന് നടന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ തന്നെ. അപ്പോൾ അതിലും കുറച്ച് ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മലപ്പുറം ആ ഏരിയയിലുള്ള ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളവർക്കൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരുക്കി തന്ന ഈ ഒരു അവസരം പിന്നെ ഞങ്ങളോട് സാറിനോട് ഒരുപാട് നന്ദി പറയാണ്. പിന്നെ ഇതാ ACV ന്യൂസിൽ നിന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഷാദിയത്താനോട് ഷബ്നാനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ റംഷാദ് സാറ് ഷബ്നാനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഷബ്ന ഷോപ്പിലെ ഐറ്റംസിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ന്യൂസിലും ഉണ്ടായിരുന്നു കേട്ടോ, ഇത് ACV ന്യൂസിലുണ്ടായിരുന്നു. കൂട്ടായ്മയിൽ ഇങ്ങനൊരു ഷബ്ന പുതിയൊരു സംരംഭം തുടങ്ങിയതിന് ഇപ്പോൾ എൻ്റെ പേരിലും നമ്മുടെ ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ പേരിലും നാട്ടുകാരിയാണ്, കൂട്ടുകാരിയാണ്.
പിന്നെന്താ നല്ല ഹാർഡ് വർക്ക് ചെയ്യാൻ മനസ്സുള്ള ഒരാളാണ്. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാനൊക്കെ മനസ്സുള്ള ഒരാൾക്ക് തന്നെ ഉള്ളൂ ഇങ്ങനെയൊക്കെ ഒരു സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാനൊക്കെ പറ്റുക. അത് എല്ലാവർക്കും ആഗ്രഹം. ഈ ഒരു ഇതൊക്കെ അവർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സാറിൻ്റെ പ്ലേ ബട്ടൺ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷബ്നയോട് സംസാരിക്കാൻ മാറുന്നുണ്ടായിരുന്നു കേട്ടോ, ഷോപ്പിലുള്ള ഐറ്റംസിനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ഷബ്ന സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സന്തോഷമുണ്ട്. രാവിലെ മുതലും നമ്മൾ ക്ഷണിച്ച എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഇതാ ഞങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ചായയൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഷബ്ന. ഈ ഒരു കുറഞ്ഞൊരു പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുണ്ടായ ഒരു തീരുമാനമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അവളുടെ കഴിവിൻ്റെ പരമാവധി അവളത് ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങളും. ഇത് ഷബ്നയുടെ അനിയത്തിയാണ്. പിന്നെ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ എല്ലാവരും ഇരുന്നു. അപ്പോൾ ഇവിടെ നെയ്ച്ചോറ്, അതുപോലെ പത്തിരി, പൊറാട്ട, ചപ്പാത്തി, ചിക്കൻ കറി, ചില്ലി ചിക്കൻ, സലാഡ്, അങ്ങനെ എല്ലാ ഐറ്റംസും അവൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ച് ഞങ്ങളൊക്കെ പിന്നീട് അവരുടെ തിരക്കായിരുന്നു, പിന്നെ ഞങ്ങൾ പിന്നീടായിട്ടിരുന്നത്. കുറഞ്ഞൊരു സൗകര്യത്തിലാണ് ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ എന്തായാലും നല്ല അൽഹംദുലില്ലാ എല്ലാം നല്ല റാഹത്തായി എന്ന് തന്നെ പറയാം. പിന്നെ ഇതാ ഞാൻ ഷബ്നയോട് യാത്ര പറയാച്ചിട്ട് ഒന്നുകൂടി ഷോപ്പിലേക്ക് കയറിയിട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഷോപ്പിലുള്ള ഐറ്റംസൊക്കെ ആ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷബ്നയുടെ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ, ബ്രൈഡലായിട്ടുള്ള ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഷബ്നേനായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടിപൊളി ഡിസൈനറാണ്, നല്ല അടിപൊളി. നമ്മൾ ഒരുപാട് ക്യാഷൊന്നും ഇല്ലാണ്ട് നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്ത് തരും. അപ്പോൾ എല്ലാവരും ഒന്ന് ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. പിന്നെ റംഷാദ് സാറിനോടും ബാക്കിയുള്ള യൂട്യൂബേഴ്സിനോടൊക്കെ ഞാൻ യാത്ര പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ 5:30 കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ പിറ്റേ ദിവസം നോമ്പായിരുന്നു. പക്ഷേ ഞങ്ങൾ നോമ്പൊന്നും ആവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നോമ്പുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോസ് കുറച്ച് ലേറ്റായിപ്പോയി, നോമ്പിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. പിന്നെ ഇതാ റംഷാദ് സാറുണ്ട്. അപ്പോൾ സാറിനോട് യാത്ര പറഞ്ഞപ്പോൾ സാറിന് ഞാൻ തലശ്ശേരി എന്ന് പറയുമ്പോൾ സാറിന് ഭയങ്കര ഡൗട്ടാണ്. തലശ്ശേരി എന്ന് പറയുമ്പോൾ കണ്ണൂർ തലശ്ശേരിയാണ് എല്ലാവർക്കും പോവുക. അപ്പോൾ അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഈ ഒരു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.